വെൽക്കം ടു ഷംസ് വേൾഡ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യണം, അതൊപ്പം ഷെയറും ചെയ്യണം. താങ്ക് യു. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ നമ്മുടെ കസ്റ്റാർഡ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിനുവേണ്ടി നമ്മൾ എന്ത് ഒരു കപ്പ് മിൽക്ക് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മിൽക്ക് എന്നാൽ 250 ml മിൽക്ക് എടുത്ത് അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്തതിന് ശേഷം കുത്താതെ നോക്കണം. കട്ട ഇതാവാൻ പാടില്ല. കട്ട കുത്തി കഴിഞ്ഞാൽ നമ്മുടെ കേക്കിൽ കട്ട കുത്തി കിടക്കും. അപ്പോൾ അങ്ങനെ പാടില്ല. നമ്മൾ ശരിക്കും നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. വരുന്നുണ്ട്. കട്ട കുത്താതെ നോക്കണേ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്ത് മിൽക്കും കസ്റ്റാർഡ് പൗഡറും ജോയിൻ ചെയ്ത് കഴിഞ്ഞാലേ ഒരു എന്താ പറയുക, നല്ല കട്ടിയുള്ള ഒരു മിക്സ്ചറായിട്ട് ഒരു ഇത് കിട്ടും. കട്ടിയായിട്ട് ഇങ്ങനെ വരും. നമുക്ക് ലിക്വിഡ് ആണെങ്കിലും ഒരു മിൽക്കിൻ്റെ ഒരു ഇതുണ്ടാവില്ല, കുറച്ച് തിക്കായിട്ടുള്ള ഒരു ലിക്വിഡായിട്ട് മാറും. ഇത് നന്നായിട്ട് തിളച്ച് വന്നു കേട്ടോ, മിക്സായി. ഇത്രയും മതി. ഇതൊന്ന് ഇതിലേക്ക് മിൽക്കിലേക്കൊന്ന് ചേർന്നിട്ടേ നമുക്ക് ഇത്രയേ ആവശ്യമുള്ളൂ. നമുക്കിത് നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് വെച്ചാൽ, നമുക്ക് 1.5 കപ്പ് മൈദയും അതിലേക്ക് 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും 1 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും എടുത്ത് അരിച്ച് തരിച്ച് വെച്ചേക്കണ മിക്സാണിത്. 1.5 കപ്പ് മൈദപ്പൊടിയും 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും 1 ടീസ്പൂണ് ബേക്കിംഗ് സോഡയുടെയും തരിച്ച് റെഡിയാക്കി വെച്ചേക്കണത്. ഇനി അതിലേക്ക് വേണ്ടത് 2 മുട്ട, 1 കപ്പ് ഷുഗർ. നമ്മൾ മിൽക്ക് എടുത്തില്ലേ, ആ മിൽക്ക് എടുത്ത കപ്പിനുള്ള ഷുഗർ. പിന്നെ 1/2 കപ്പോളം മിൽക്ക് ഓയിലും 1 ടേബിൾ സ്പൂണ് വാനില എസൻസും ആണ് ഇതിലേക്ക് വേണ്ടത്. ഇനി മിക്സ് ചെയ്യണം. നോക്കാം, ആദ്യം ഈ 2 മുട്ട നന്നായി പഞ്ചസാര ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. 2 മുട്ട ഷുഗർ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്യണം കേട്ടോ. ഇത് പൊടിച്ച പഞ്ചസാര ഒന്നും അല്ല കേട്ടോ, ഇത് കുറച്ച് കുറച്ചിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ബാക്കി പഞ്ചസാരയോട് കൂടി കുറച്ച് കുറച്ച് ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് ചെയ്യാം. നമ്മുടെ മുട്ടയും ഷുഗറും ബീറ്റ് ചെയ്ത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പോളം ഓയിലും പിന്നെ നമ്മുടെ 1 ടേബിൾ സ്പൂണ് വാനില എസൻസും ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി ബീറ്റ് ചെയ്യണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ബീറ്റ് ചെയ്ത് ഇനി ഇത് നമ്മുടെ എഗ്ഗും ഷുഗറും വാനില എസൻസും അതുപോലെ ഓയിലും കൂടെ മിക്സ് ചെയ്ത ഒരു മിക്സ്ചറാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ മൈദയും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, 1 ടേബിൾ സ്പൂണ് ബേക്കിംഗ് പൗഡറും 1 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും മിക്സ് ചെയ്ത
പൗഡറാണ്. ഇത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഈ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് ഹാൻഡ് വിസ്കോ സ്പൂണൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്താൽ മതി. കുറച്ച് കുറച്ച് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വെച്ചിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇടുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ഇടരുത്. ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് കട്ട കൊടുത്തു. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പാടായിട്ടില്ല. അതുകൊണ്ട് കുറച്ച് ഇട്ട കുറച്ച് കുറച്ച് ഇട്ടാൽ മതി കേട്ടോ. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് നമ്മുടെ കസ്റ്റാർഡും മിൽക്കിൻ്റെ മിക്സറില്ലേ, അതും ചേർത്ത് കൊടുക്കട്ടോ. നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടയുടെ മിക്സറിലേക്ക് നമ്മൾ മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും വാനില എസൻസും ഒക്കെയുള്ള ചേർത്ത് ഒരു ബാറ്റർ തയ്യാറാക്കിയിട്ട് പാനിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. അതിന് ആദ്യം ഒരു പാന്, ഒരു പഴയ ഒരു പാന് ചൂടാക്കിയെടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് കേക്കിൻ്റെ ബാറ്റർ ഒഴിക്കാനുള്ള ഒരു പാനും കൂടെ വെക്കണം. ഫസ്റ്റിൽ നമുക്ക് ആദ്യം പാനൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ അത് വെച്ചിട്ട് കുറച്ച് നേരം ആയിട്ടുണ്ട് എങ്കിലും നന്നായിട്ട് ചൂടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് കറക്റ്റായിട്ട് പൊങ്ങി വരത്തുള്ളൂ. അതുകൊണ്ടൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഈ പാനും കൂടെ വെച്ചിട്ട് ചൂടാക്കിയെടുക്കണം. ഞാനിത് നേരത്തെ തന്നെ നമ്മുടെ നെയ്യോ ഓയിലോ എന്താന്ന് വെച്ചാൽ അത് വെച്ച് ഗ്രീസ് ചെയ്ത് വെച്ച പാനാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താ വെച്ചാൽ ഇതൊന്ന് നല്ല പോലെ ചൂട് വേണം. നമ്മുടെ ബാറ്റർ ഒഴിക്കുമ്പോൾ നല്ല ചൂട് വേണമെങ്കിൽ കറക്റ്റായിട്ടിത് പൊങ്ങിയിരത്തുള്ളൂ. നമുക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണേ, നല്ല ചൂട് വേണം കേട്ടോ ഫാന്. അപ്പം നമ്മൾ നമ്മുടെ ബാറ്ററി മുഴുവനായിട്ടും നമ്മുടെ ഫാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ലിഡ് വെച്ച് നമുക്ക് ക്ലോസ് ചെയ്തിട്ട് ഒരു 20 മിനിറ്റോളം ഇതിങ്ങനെ വേവിക്കണം. ഇപ്പം ഞാൻ ഒരു 5 മിനിറ്റ്, ഇത് ചെറിയ അടുപ്പാണ് അതുകൊണ്ട് ഒരു 5 മിനിറ്റ് ഞാനിത് ഒരു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിത് ഒന്ന് ചെറുതിയിലാക്കും. എന്നിട്ട് ഒരു 20 മിനിറ്റ് ഇതിങ്ങനെ വേവണം. ലോ ഫ്ലെയിമിൽ 20 മിനിറ്റ് വെന്തതിന് ശേഷമേ നമുക്ക് തുറന്നു നോക്കാം. ഇപ്പം ഇത് ഏകദേശം ഒരു ഹാഫ് വേവായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ടാണ് കേട്ടോ ഭംഗിക്ക്. ഇത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ചെറീസ് ഇട്ടു, നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സ് ഇടാം, അതെല്ലാം ഇനി ട്യൂട്ടി ഫ്രൂട്ട്സ് അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കിതിലേക്ക് ഡെക്കറേഷന് കൊടുക്കാം. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. ക്ലോസ് ചെയ്യാം. ഇപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഇനി ഒരു 10 മിനിറ്റും കൂടെ ഈ ലോ ഫ്ലെയിമിൽ ഇത് വെന്തെടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം നമ്മുടെ കേക്ക് വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂറോളമായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ പപ്പടക്കോലോ അങ്ങനെ എന്തൊക്കെയോ നോക്കാം. അതാ കണ്ടോ വെന്തിട്ടുണ്ട്, കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലിതാ ഈ ടൂത്ത് പിക്കിൻ്റെ ഒന്നും ഒട്ടി പിടിച്ചിട്ടില്ല. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഒന്ന് ഓഫ് ചെയ്യാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ചൂട്, അത് വിട്ട് വന്നിട്ടുണ്ട് ഉണ്ടാവെങ്കിലും ജസ്റ്റ് ഒന്ന് ചൂടാറാൻ വെക്കാം നമുക്ക്. അതിനുശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം.
നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കസ്റ്റാർഡ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. വളരെ സോഫ്റ്റ് ആണ്, അതുകൊണ്ട് ശ്രദ്ധിച്ച് കട്ട് ചെയ്യണ്ടോ. ഇതാണ് ഉണ്ടോ, നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്, കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.